നമസ്കാരം, ന്യൂസ് എറ്റ് വണ്ണിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. സിപിഎം ബിജെപി സംഘർഷം തുടരുന്നു. കണ്ണൂരിൽ അതീവ ജാഗ്രത. കോഴിക്കോട്ടും മലപ്പുറത്തും ആക്രമണം. അക്രമികളെ ഉടൻ പിടികൂടണമെന്ന് ഡിജിപി. ആർഎസ്എസ് കലാപം അഴിച്ചുവിടുന്നുവെന്ന് കോടിയേരി. സാമുദായിക ധ്രുവീകരണത്തിന് സിപിഎം ശ്രമമെന്ന് ചെന്നിത്തല. സമാധാനമുണ്ടാക്കാൻ ശ്രമിക്കേണ്ടത് സർക്കാരെന്ന് വി മുരളീധരൻ. ദേശീയ നേതാക്കളെ എത്തിച്ച് ശബരിമല സമരം ശക്തമാക്കാൻ ബിജെപി. ശബരിമലയിൽ ഉടൻ ശുദ്ധിക്രിയ നടത്തില്ല. ശ്രീലങ്കൻ സ്വദേശിയുടെ ദർശനത്തിന് സ്ഥിരീകരണമില്ലെന്ന നിലപാടിൽ കണ്ഠരർ രാജീവര്. തന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി മന്ത്രി ജി സുധാകരൻ. ഒരു സഹോദരിയെ മ്ലേച്ഛയായി കരുതി ശുദ്ധി കലശം നടത്തിയ മനുഷ്യൻ മനുഷ്യനാണോ ആണോ ചോദിക്കുകയാണ്. ജിഷ്ണു പ്രണോയ് കേസിൽ നെഹ്റു കോളേജിനെതിരെ സിബിഐ. സാക്ഷികളെ ഭീഷണിപ്പെടുത്താൻ നോക്കുന്നു. കുട്ടികളെ കൂട്ടത്തോടെ തോൽപ്പിക്കാൻ ശ്രമമെന്നും സിബിഐ. സംസ്ഥാനത്ത് ജാഗ്രത തുടരുന്നു. കണ്ണൂരിലെ ആക്രമണങ്ങളിൽ 33 പേർ അറസ്റ്റിലായി. എ എൻ ഷംസീർ, പി ശശി, വി മുരളീധരൻ എം പി എന്നിവരുടെ വീടുകളിൽ ബോംബെറിഞ്ഞ സംഭവത്തിൽ ആരെയും പിടികൂടിയിട്ടില്ല. ഇന്ന് പുലർച്ചെ കണ്ണൂർ ചെറുതാഴത്ത് ബിജെപി ഓഫീസ് തീയിട്ട് നശിപ്പിച്ചു. എ എൻ ഷംസീർ എം എൽ എ, പി ശശി, വി മുരളീധരൻ എം പി എന്നിങ്ങനെ പ്രധാന നേതാക്കളുടെ വീടുകൾക്ക് നേരെ തുടരെ ആക്രമണവും വെട്ടിപ്പരിക്കേൽപ്പിക്കലും ഉണ്ടായതോടെ പോലീസ് ഉണർന്നു. എല്ലായിടത്തും പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. പതിവിന് വിപരീതമായി നേതാക്കളുടെ വീടുകൾ തെരഞ്ഞെടുത്ത് ആക്രമണം നടക്കുന്നത് പോലീസ് ഗൗരവത്തോടെയാണ് കാണുന്നത്. രാവിലെ തലശ്ശേരി നഗരത്തിൽ എ എസ് പിയുടെ നേതൃത്വത്തിൽ റൂട്ട് മാർച്ച് നടത്തി. ഹർത്താൽ ദിനത്തിൽ തുടങ്ങി ഇന്നലെ വരെ വീടുകൾ ആക്രമിച്ച കേസിലടക്കമാണ് തലശ്ശേരിയിൽ മാത്രം 33 അറസ്റ്റ്. സിപിഎം ബിജെപി പക്ഷത്തു നിന്ന് കൂടുതൽ പേർ കരുതൽ കസ്റ്റഡിയിലുണ്ട്. ഇതിനിടയിലാണ് ചെറുതാഴത്ത് ബിജെപി ഓഫീസിന് തീയിട്ടത്. നേതാക്കളുടെ വീടുകൾ ആക്രമിച്ച കേസിൽ അന്വേഷണം തുടരുകയാണ്. ഏകപക്ഷീയമായ ആക്രമണമാണ് നടക്കുന്നതെന്ന് ബിജെപി ആരോപിച്ചു. ശബരിമലയിൽ രണ്ട് സ്ത്രീകൾ പ്രവേശിച്ച സംഭവത്തിലുള്ള അയ്യപ്പ വിശ്വാസികളുടെ അമർഷത്തെ അതിനെ വഴിതിരിച്ചു വിട്ടുകൊണ്ട് സിപിഎം ആർഎസ്എസ് സംഘർഷമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമം സിപിഎമ്മിന്റെ ഭാഗത്ത് നടക്കുകയാണ്. ശംസീറിന്റെ വീട്ടിന് നേരെ ആക്രമണം നടന്നിട്ടില്ല. ബിജെപി ആർഎസ്എസ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ആക്രമണം നടന്നിട്ടില്ല. സിപിഎമ്മിന്റെ ആക്രമണം അവസാനിപ്പിക്കാൻ തയ്യാറായി എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനം കേരളം ശാന്തമായി കഴിഞ്ഞു, യാതൊരു സംശയമില്ല. അതിനിടെ പ്രകോപനങ്ങളിൽ നിന്നും ആക്രമണങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനാണ് സിപിഎം ആഗ്രഹിക്കുന്നതെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി പി ജയരാജൻ വ്യക്തമാക്കി. പ്രവർത്തകർക്ക് നിർദ്ദേശവും നൽകി. സിപിഐഎം സമാധാനത്തിനാണ് ഊന്നൽ കൊടുക്കുന്നത്. പാനലക്ക് സമാധാന ശ്രമങ്ങളിൽ എല്ലാ പാർട്ടി പ്രവർത്തകന്മാരും മുൻകൈയെടുത്ത് പ്രവർത്തിക്കും. പുതിയ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ജില്ലയിൽ ഗൗരവമേറിയ സമാധാന ശ്രമങ്ങൾക്ക് വേണ്ടി ആവശ്യവും ശക്തമാവുകയാണ്. ഇന്നലെ സമാധാന യോഗം നടക്കുന്നതിനിടെയാണ് എ എൻ ഷംസീർ എം എൽ എയുടെ വീടിനു നേരെ ആക്രമണമുണ്ടായത്. ഏഷ്യാനെറ്റ് ന്യൂസ് കണ്ണൂർ. അക്രമ സംഭവങ്ങളിൽ പോലീസിനെ വിമർശിച്ചും പ്രവർത്തകർ അക്രമങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് ആഹ്വാനം ചെയ്തും സിപിഎം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. അക്രമം തടയാനുള്ള ഡിജിപിയുടെ നിർദ്ദേശം എസ് പിമാർ തള്ളിയെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. ശബരിമലയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ സിപിഎം അക്രമം അഴിച്ചുവിടുകയാണെന്ന് ബിജെപി നേതാവ് വി മുരളീധരനും വിമർശിച്ചു. തലശ്ശേരിയിൽ ഇന്നലെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ ദൗർഭാഗ്യകരമാണ്. ആർഎസ്എസിന്റെ നേതൃത്വത്തിലാണ് അക്രമത്തിന് തുടക്കം കുറിച്ചത്. സിപിഎമ്മിൻ്റെ നേതാവായ പടിക്കബാലൻ്റെ വീട് കല്ലായി തെരുവിൽ ആക്രമിച്ചതോടുകൂടിയാണ് അവിടെ സംഭവത്തിന് തുടക്കമുണ്ടാകുന്നത്. സിപിഎമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും എം എൽ എയുമായിട്ടുള്ള എ എൻ ഷംസീറിൻ്റെ വീടിന് നേരെ ബോംബെറിഞ്ഞ് വീട്ടിന് നേരെ ആക്രമണമുണ്ടായി. വലിയ തോതിലുള്ള ബോംബ് ആർഎസ്എസുകാർ ശേഖരിച്ച് വെച്ചിരിക്കുകയാണ്. ആർഎസ്എസ് നിയന്ത്രണത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് ബോംബ് സൂക്ഷിക്കുന്നത്. അതിൻ്റെ തെളിവാണ് ഇന്നലെ മലയൻകീഴിലുള്ള ആർഎസ്എസ് നിയന്ത്രണത്തിലുള്ള സരസ്വതി വിദ്യാനികേതൻ എന്ന സ്കൂളിൽ നിന്ന് ബോംബ് ശേഖരം പിടികൂടുന്ന അവസ്ഥയുണ്ടായി. ഇത്തരത്തിൽ കേരളത്തിലുടനീളം കലാപം സംഘടിപ്പിക്കുക എന്നതാണ് ആർഎസ്എസിൻ്റെ ഉദ്ദേശം. നിയമസമാധാനം പാലിക്കുന്ന കാര്യത്തിൽ കേരള പോലീസ് ആഭ്യന്തര വകുപ്പ് പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. ഡി ജി പി തന്നെ ആ കാര്യം ഏറ്റു പറഞ്ഞിരിക്കുകയാണ്.
തൻ്റെ നിർദ്ദേശങ്ങൾ എസ് പിമാർ അംഗീകരിച്ച് നടപ്പാക്കിയില്ല എന്നുള്ള ഡി ജി പിയുടെ പരാമർശം ഇതിന് ഏറ്റവും വലിയ തെളിവാണ്. സംസ്ഥാനത്തെ ഡി ജി പി നിർദ്ദേശം കൊടുത്താൽ പോലും അത് അംഗീകരിക്കാൻ എസ് പിമാർക്ക് കഴിയുന്നില്ല എന്നുള്ളത് അരാജകത്വത്തിൻ്റെ ലക്ഷണമാണ്. ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയും കലാപങ്ങൾ ഉണ്ടാകട്ടെ എന്ന നിലയിലാണ് പ്രവർത്തിക്കുന്നത്. വിശദാംശങ്ങളുമായി ചേരുന്നത് ജിമ്മി ജെയിംസ് ആണ്. ജിമ്മി, ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുകയാണ് നേതാക്കളെല്ലാം. ഇതിനിടെ ആത്മാർത്ഥമായ എന്തെങ്കിലും സമാധാന ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ? അളവന്ത, സംസ്ഥാന സർക്കാരിൻ്റെ ഇന്നത്തെ പോലീസിൻ്റെ നടപടികളുടെ കാര്യത്തിൽ വിമർശനങ്ങൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് മാത്രമല്ല സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കോടിയേരി ബാലകൃഷ്ണൻ ഇന്ന് വാർത്തസമ്മേളനം നടത്തുമ്പോൾ പന്തളത്ത് ബി ജെ പി പ്രവർത്തകൻ്റെ മരണം ആസൂത്രിത കൊലപാതകമാണെന്ന റിമാൻഡ് റിപ്പോർട്ടിനെ വിമർശിച്ചു. അങ്ങനെ ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥന് വലിയ വിവരമില്ലാതെ കാര്യപ്രാപ്തിയില്ലാതെ ചെയ്തതായിരിക്കാം എന്നാണ് വിമർശിച്ചത്. സംസ്ഥാന വ്യാപകമായി അക്രമം നടക്കുന്ന കാര്യത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ വിമർശനം. പോലീസ് ആത്മസംയമനം പാലിക്കുന്നു, പക്ഷെ അതൊരു ദൗർബല്യമായി കണ്ടുകൊണ്ട് ആർ എസ് എസ് വ്യാപക അക്രമം നടത്തുന്നു, അതുകൊണ്ട് ഇനി അത് ഉണ്ടാകരുത്. ചുരുക്കത്തിൽ പോലീസ് ഇത്തരം അക്രമങ്ങൾ നടത്തുന്നതിൽ തടയുന്നതിൽ നിന്ന് പരാജയപ്പെട്ടുവെന്ന് ഭംഗീന്ദ്രയാണ് സൂചിപ്പിക്കുകയാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി. അതും കൊലപാതക സംഭവത്തിൽ ആസൂത്രിത കൊലപാതകമെന്ന റിമാൻഡ് റിപ്പോർട്ടിനെയും അദ്ദേഹം തള്ളുകയാണ്. സി പി എമ്മിൻ്റെ ഈ വിമർശനം ഒരു വശം നിൽക്കുമ്പോൾ പ്രതിപക്ഷം പറയുന്നത് ഡി ജി പി പറയുന്നത് കേൾക്കുന്ന പോലീസുകാരില്ല, അങ്ങനെ സംസ്ഥാനത്ത് ആകെ ക്രമസമാധാന തകർച്ച എന്നുള്ളതാണ്. അക്രമങ്ങളുടെ ഉത്തരവാദിത്വം ആര് എന്നതിനെ ചൊല്ലിയുള്ള സി പി എം ബി ജെ പി തർക്കത്തിൽ പ്രതീക്ഷിക്കാവുന്ന പോലെ രണ്ടുപേരും പരസ്പരം കുറ്റപ്പെടുത്തുന്നു. ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ശബരിമല വിഷയത്തിൽ നിന്ന് ശ്രദ്ധ മാറുക എന്നുള്ളതാണ് ഉദ്ദേശം. അതുകൊണ്ടാണ് ഇത് സി പി എം ബി ജെ പി സംഘർഷമാക്കി സി പി എം മാറ്റുന്നത് എന്നുള്ളതാണ്. വിമർശനങ്ങൾ ഒരു വഴിക്ക് നടക്കുന്നു, സമാധാന ശ്രമങ്ങളുടെ ഗൗരവം എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ഒരു സി പി എം പ്രവർത്തകനും അക്രമ സംഭവങ്ങൾ വീടുകൾ ആക്രമിക്കുന്ന അടക്കമുള്ള അക്രമ സംഭവങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്, ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗൗരവമായ സമാധാന ശ്രമങ്ങൾക്കുള്ള നടപടികൾ പല ഭാഗത്തു നിന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. പല പാർട്ടികൾ നേതാക്കളുടെ ഭാഗത്തു നിന്നും അത് നടന്നുകൊണ്ടിരിക്കുന്നു. അളകത്ത ജിമ്മി ജെയിംസ് ആണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ഭാഗത്തു നിന്ന് ആത്മാർത്ഥതയുള്ള സമാധാന നീക്കങ്ങൾ നടക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ കരുതേണ്ടത്. സംസ്ഥാനത്ത് അക്രമ സംഭവങ്ങൾ തുടരുന്ന പശ്ചാത്തലത്തിൽ ഡി ജി പി ജില്ലാ പോലീസ് മേധാവികൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി. കണ്ണൂർ ജില്ലയിൽ വിവിധ അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് 260 പേർ ഇതുവരെ അറസ്റ്റിലായതായി ഡി ജി പി അറിയിച്ചു. തലശ്ശേരി, അടൂർ എന്നിവിടങ്ങളിൽ കൂടുതൽ പോലീസിനെ വിന്യസിച്ചു. അക്രമം വ്യാപിക്കാതിരിക്കാനുള്ള നടപടിയെടുക്കുക, കുറ്റക്കാരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നുമാണ് ജില്ലാ പോലീസ് മേധാവികൾക്ക് ഡി ജി പി നൽകിയിരിക്കുന്ന നിർദ്ദേശം. അക്രമം തുടരുന്ന കണ്ണൂരിൽ പോലീസ് വിന്യാസം ശക്തമാക്കിയിട്ടുണ്ട്. വയനാട്, കോഴിക്കോട് ജില്ലയിൽ നിന്നും കൂടുതൽ പോലീസിനെയും ബോംബ് സ്ക്വാഡിനെയും ജില്ലയിൽ എത്തിച്ച് പരിശോധനകൾ ഊർജിതമാക്കിയിട്ടുണ്ട്. പോലീസ് പരിശോധനകൾക്കിടയിലും അക്രമം തുടരുകയാണ്. കണ്ണൂർ ചെറുതാഴത്ത് ആർ എസ് എസ് കാര്യാലയത്തിന് അക്രമികൾ തീയിട്ടു. രാത്രി 2 മണിയോടെയായിരുന്നു സംഭവം. കണ്ണൂർ ജില്ലയിൽ അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രാത്രിയിൽ 19 പേരെ കരുതൽ തടങ്കലെടുത്തിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കളുടെ വീടുകൾ ആക്രമിച്ചവരെ ഉടൻ പിടികൂടണമെന്ന് കണ്ണൂർ ജില്ലാ പോലീസ് മേധാവിക്ക് ഡി ജി പി നിർദ്ദേശം നൽകി. മലപ്പുറം ചേളാരിയിൽ ബി ജെ പി പ്രവർത്തകൻ്റെ ബാർബർ ഷോപ്പ് അടിച്ചു തകർത്തു. പുരുഷോത്തമിൻ്റെ കടയാണ് അടിച്ചു തകർത്തത്. ഇന്ന് പുലർച്ചെ 2 മണിയോടെയായിരുന്നു സംഭവം. പത്തനംതിട്ട ജില്ലയിൽ നടന്ന അക്രമങ്ങളുമായി ബന്ധപ്പെട്ട് 76 കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇതിൽ 9 കേസുകൾ അടൂരിലാണ്. ഇവിടെ അധികമായി പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ജില്ലയിൽ ഇതുവരെ 110 പേർ അറസ്റ്റിലായിട്ടുണ്ട്. ഇവരിൽ 85 പേർക്ക് ജാമ്യം ലഭിച്ചു. 25 പേരെ റിമാൻഡ് ചെയ്തു. പത്തനംതിട്ട ജില്ലയിൽ 204 പേർ കരുതൽ തടങ്കലിലാണ്. അടൂരിൽ 3 ദിവസത്തേക്ക് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് പേരാമ്പ്ര കണ്ണിപ്പുഴയിൽ സി പി എം പ്രവർത്തകന്റെ വീട് ആക്രമിച്ചു. രാവിലെ 2 മണിയോടെയാണ് ആക്രമണം നടന്നത്. വാടാനപ്പള്ളിയിൽ ഹർത്താൽ ദിനത്തിൽ ബി ജെ പി പ്രവർത്തകരെ ആക്രമിച്ച കേസിൽ 3 SDPI പ്രവർത്തകരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. മലപ്പുറം പൊന്നാനിയിൽ ഹർത്താലിനിടെ പോലീസിനെ ആക്രമിച്ച കേസിൽ 5 BJP പ്രവർത്തകർ അറസ്റ്റിലായിട്ടുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ഏഷ്യാനെറ്റ് ന്യൂസ് തിരുവനന്തപുരം. ശബരിമലയിൽ ഉടൻ ശുദ്ധിക്രിയകൾ ഇല്ല എന്ന് തന്ത്രി കണ്ഠരര് രാജീവരര്. വീണ്ടും യുവതീ പ്രവേശനം നടന്നതായി ദേവസ്വം ബോർഡ് സ്ഥിരീകരിക്കാത്തതിനാലാണ് തീരുമാനമെന്നും തന്ത്രി വ്യക്തമാക്കി. മകരവിളക്കിന് 9 ദിവസം മാത്രം അവശേഷിക്കെ തീർത്ഥാടകരുടെ തിരക്ക് തുടരുകയാണ്. ശ്രീലങ്കയിൽ നിന്നെത്തിയ ശശികല സന്നിധാനത്തെത്തി 18-ാം പടിച്ച വെട്ടി അയ്യപ്പനെ തൊഴുതത് മുഖ്യമന്ത്രി സ്ഥിരീകരിച്ചിട്ടും ദേവസ്വം ബോർഡ് അറിഞ്ഞിട്ടില്ലെന്ന നിലപാടിലാണ്. ദേവസ്വം ബോർഡ് സ്ഥിരീകരിക്കാത്തിടത്തോളം പരിഹാര പൂജകളെക്കുറിച്ച് ആലോചിക്കേണ്ടെന്ന് തന്ത്രിയും മേൽശാന്തിയും നിലപാടെടുക്കുന്നു. മകരവിളക്കിന് മുന്നോടിയായി 12-13 തീയതികളിൽ സാധാരണ നടക്കാറുള്ള ശുദ്ധിക്രിയകൾ നടക്കും.
അതിനു മുൻപ് യുവതീ പ്രവേശനം സ്ഥിരീകരിക്കുകയാണെങ്കിൽ മാത്രം ഈ പൂജകൾക്കൊപ്പം വേണമെങ്കിൽ കൂടുതൽ ശുദ്ധിക്രിയകൾ നടത്താമെന്ന ധാരണയിലേക്ക് തന്ത്രിയും മേൽശാന്തിയും എത്തിയതായാണ് വിവരം. അതിനിടെ തന്ത്രിയെ രൂക്ഷമായ ഭാഷയിൽ മന്ത്രി ജി സുധാകരൻ വിമർശിച്ചു. അദ്ദേഹം ബ്രാഹ്മണനല്ല, ബ്രാഹ്മണ രാക്ഷസനാണ്. ബ്രാഹ്മണൻ രാക്ഷസനായാൽ ഏറ്റവും ഭീകരനായിരിക്കും. മകരവിളക്ക് അടുക്കുന്നതോടെ തീർത്ഥാടകരുടെ തിരക്കേറുകയാണ്. ഉച്ചവരെ 500,000-ലധികം ഭക്തർ പമ്പ വഴി മല കയറി. സുരക്ഷയും പരിശോധനകളും പോലീസ് കൂടുതൽ കർശനമാക്കിയിട്ടുണ്ട്. അതിനിടെ ആഴിയിൽ നിന്ന് സന്നിധാനത്തെ അരയാലിലേക്ക് തീ പടർന്നത് അല്പസമയത്തെ ആശങ്കയ്ക്ക് വഴിവെച്ചു. ഫയർഫോഴ്സ് ഉടൻ തീയണച്ചതിനാൽ മറ്റു പ്രശ്നങ്ങളുണ്ടായില്ല. ഏഷ്യാനെറ്റ് ന്യൂസ്, ശബരിമല. പന്തളത്തെ ശബരിമല കർമ്മസമിതി പ്രവർത്തകൻ മരിച്ച സംഭവത്തിലെ റിമാൻഡ് റിപ്പോർട്ടിനെ വിമർശിച്ച് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. ആസൂത്രിതമായ കൊലപാതകം എന്ന റിമാൻഡ് റിപ്പോർട്ട് ഏതോ തലതിരിഞ്ഞ പോലീസുകാരൻ്റെതായിരിക്കും എന്ന് കോടിയേരി ആരോപിച്ചു. ആസൂത്രിതമായ ഒരു സംഭവം നടക്കാൻ അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അവിടെ ഉണ്ടായിട്ടുള്ള പ്രകടനത്തിൻ്റെ ഭാഗമായി ഉള്ള കല്ലേറാണ് ഉണ്ടായത്. അതൊരു ആസൂത്രിതമാണെന്ന് പറയാൻ സാധിക്കില്ല. സാന്ദർഭികമായിട്ടുണ്ടായിട്ടുള്ളൊരു പ്രശ്നമാണ്. ഏതോ ഒരു തലതിരിഞ്ഞ പോലീസ് ഓഫീസർ എഴുതി കൊടുത്തതായിരിക്കും ആ ഒരു റിമാൻഡ് റിപ്പോർട്ട്. ശബരിമലയിൽ യുവതീ പ്രവേശനം വേണ്ട എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് മുൻ വിദേശകാര്യ സെക്രട്ടറി മലയാളിയുമായ നിരുപമ റാവു. പ്രളയാനന്തര കേരളത്തിന്റെ പുനർനിർമ്മാണത്തിന് UAE സഹായം നിഷേധിച്ചത് ഉചിതമായില്ല എന്നും അവർ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. മലപ്പുറത്തെ തറവാട്ട് വീട്ടിൽ വരുമ്പോൾ മുത്തശ്ശി പകർന്നു നൽകിയ അറിവുകളിൽ നിന്നാണ് ശബരിമലയെക്കുറിച്ചുള്ള വിശ്വാസം രൂപപ്പെട്ടത്. ശബരിമലയിൽ ആർക്കൊക്കെ പോകാം, ആരെല്ലാം പോകേണ്ട എന്നത് സംബന്ധിച്ചുള്ള വിശ്വാസം തിരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. കോടതി വിധിയെ പ്രായോഗിക തലത്തിൽ സമീപിക്കണം. ഇന്ത്യ പോലെ വിശാലമായ വിശ്വാസ രീതികൾ നിലവിലുള്ള രാജ്യത്ത് സാമൂഹ്യ സ്ഥിരത ഉറപ്പുവരുത്തുന്ന സമീപനമൊരുക്കണം. There is a certain tradition associated with this shrine, a certain belief, and which anthropologists have also written about. It's not just me talking from the point of view of what I learned from tradition or from the family belief, but there's also serious academics and scholars have written about this. So I think we must take some time to detach ourselves from the controversy and think through all these issues. ലക്ഷക്കണക്കിന് മലയാളികളാണ് UAE ജോലി ചെയ്യുന്നത്. പ്രളയാനന്തര കേരളത്തിന്റെ പുനർനിർമ്മാണത്തിനുള്ള UAE സഹായം നിഷേധിച്ച കേന്ദ്ര സർക്കാരിന്റെ നടപടി ഉചിതമല്ല. പുനർനിർമ്മാണത്തിനുള്ള ആശയം മാത്രമല്ല, സഹായവും സ്വീകരിക്കാം. ഈ കാര്യത്തിൽ തുറന്ന സമീപനം വേണം. If this assistance is being given, keeping in mind the fact that there is this very deep connection between Kerala and the Arab Peninsula and the whole Gulf countries, then I think we should bring that perspective also to inform the decision that we take. 2006-ൽ ചൈനയിലെ നയതന്ത്ര പ്രതിനിധിയായി നിരുപമ റാവു പ്രവർത്തിച്ചിട്ടുണ്ട്. ഇൻഡോ ചൈന നയതന്ത്ര ബന്ധത്തിന്റെ പശ്ചാത്തലത്തിൽ പുതിയ പുസ്തകത്തിന്റെ പണിപ്പുരയിലാണിപ്പോൾ. ഈ വർഷം പുറത്തിറക്കും. വിശ്രമ ജീവിതകാലത്ത് സംഗീത ലോകത്തും സജീവമാണ്. സൗത്ത് ഏഷ്യൻ സിംഫണി ഫൗണ്ടേഷന്റെ പ്രവർത്തനം ഊർജിതമാക്കും. ഏപ്രിലിൽ 8 ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള സംഗീതജ്ഞർ അണിനിരക്കുന്ന ഓർക്കസ്ട്ര മുംബൈയിൽ സംഘടിപ്പിക്കാനൊരുങ്ങുകയാണെന്നും നിരുപമ റാവു അറിയിച്ചു. കിഷോർ കുമാർ, ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം. ജിഷ്ണു പ്രണോയ് കേസിൽ CBI അന്വേഷണം വഴിമുട്ടുന്നു. സാക്ഷികളായ വിദ്യാർത്ഥികളെ കോളേജ് അധികൃതർ ഭീഷണിപ്പെടുത്തുന്നതിനാൽ അന്വേഷണം മുൻപോട്ട് കൊണ്ടുപോകാനാവുന്നില്ല എന്ന് CBI സുപ്രീംകോടതിയെ അറിയിക്കും. ഒരു വർഷമായി തുടരുന്ന അന്വേഷണം വഴിമുട്ടുന്ന സാഹചര്യത്തിലാണ് CBI സുപ്രീംകോടതിയെ സമീപിക്കുന്നത്. കേസിലെ പ്രധാന സാക്ഷികളുടെ മൊഴിയെടുക്കാൻ CBIക്ക് ഇനിയുമായിട്ടില്ല. ജിഷ്ണുവിന്റെ സഹപാഠികളും ഹോസ്റ്റലിലൊപ്പമുണ്ടായിരുന്നവരുമായ വിദ്യാർത്ഥികൾ ഭീഷണിയെ തുടർന്ന് മൊഴി നൽകാൻ മുൻപോട്ട് വരുന്നില്ല. പോലീസിന് മൊഴി നൽകിയ വിദ്യാർത്ഥികളെ കൂട്ടത്തോടെ തോൽപ്പിച്ച് നെഹ്റു കോളേജ് മാനേജ്മെന്റ് പ്രതികാരം തീർത്തിരുന്നു. ഈ പശ്ചാത്തലം സാക്ഷികളെ പിന്നോട്ടടിക്കുന്നുവെന്നാണ് CBIയുടെ വിലയിരുത്തൽ. പ്രധാന സാക്ഷികൾക്കടക്കം നോട്ടീസ് നൽകിയിട്ടും അവരാരും അന്വേഷണവുമായി സഹകരിക്കുന്നില്ല. CCTV ദൃശ്യങ്ങളടക്കമുള്ള തെളിവുകൾ ആദ്യഘട്ടത്തിൽ തന്നെ നശിപ്പിക്കപ്പെട്ടതിനാൽ കേസിനെ മുൻപോട്ട് നയിക്കേണ്ടത് സാക്ഷിമൊഴികളാണ്. കേസിലെ പ്രധാന പ്രതി നെഹ്റു ഗ്രൂപ്പ് ചെയർമാൻ PE കൃഷ്ണദാസിന്റെ ഇടപെടൽ സംശയിക്കുന്ന സാഹചര്യത്തിൽ ജാമ്യം റദ്ദു ചെയ്യണമെന്നും CBI കൊച്ചി യൂണിറ്റ് ആവശ്യപ്പെട്ടേക്കും. ജിഷ്ണുവിന്റെ മാതാപിതാക്കളുടെയും ബന്ധു ശ്രീജിത്തിന്റെയും മൊഴി നേരത്തെ രേഖപ്പെടുത്തിയിരുന്നു. ജിഷ്ണു പ്രണോയ് മരിച്ചിട്ട് ഇന്നേക്ക് 2 വർഷം പൂർത്തിയാവുകയാണ്. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസ് സുപ്രീംകോടതി നിർദ്ദേശപ്രകാരമാണ് CBI ഏറ്റെടുത്തത്. ആത്മഹത്യയെന്ന് പോലീസ് കണ്ടെത്തിയ കേസ് കൊലപാതകമാണെന്നാണ് മാതാപിതാക്കളുടെ ആരോപണം. ബിനുരാജ്, ഏഷ്യാനെറ്റ് ന്യൂസ്, കോഴിക്കോട്. റഫാൽ ഇടപാടിൽ പ്രധാനമന്ത്രിക്കെതിരെ ആരോപണം ശക്തമാക്കി കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി വീണ്ടും രംഗത്ത്. റിലയൻസിന്റെ പങ്കാളിത്തവും കരാറിലെ മാറ്റവും എങ്ങനെയെന്ന ചോദ്യങ്ങൾക്ക് കേന്ദ്ര സർക്കാർ മറുപടി നൽകുന്നില്ല എന്ന് രാഹുൽ ആരോപിച്ചു. രാഹുൽ ഗാന്ധിയുടെ ചോദ്യവും പ്രതിരോധമന്ത്രിയുടെ മൗനവും കാണിക്കുന്ന വീഡിയോയും കോൺഗ്രസ് പുറത്തുവിട്ടു.
ന്യൂസ് അറ്റ് വൺ തുടരുകയാണ്. അടുത്ത ചൊവ്വ ബുധൻ ദിവസങ്ങളിലായി നടക്കുന്ന ദേശീയ പണിമുടക്ക് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കില്ല എന്ന് സംയുക്ത തൊഴിലാളി സംഘടനാ നേതാക്കൾ. പണിമുടക്ക് ഹർത്താലോ ബന്ദോ ആവില്ല എന്നും നേതാക്കൾ വിശദീകരിച്ചു. വാഹനങ്ങൾ തടയില്ല, കടകൾ ബലം പ്രയോഗിച്ച് അടപ്പിക്കില്ല, ജോലിക്ക് എത്തുന്നവരെ തടയില്ല. കേന്ദ്ര സർക്കാരിൻ്റെ ജനവിരുദ്ധ തൊഴിലാളി നയങ്ങളിൽ പ്രതിഷേധിക്കുക മാത്രമാണ് പൊതുപണിമുടക്കിലൂടെ ലക്ഷ്യം വയ്ക്കുന്നതെന്ന് നേതാക്കൾ വ്യക്തമാക്കി. അക്രമമോ ബലപ്രയോഗമോ പണിമുടക്കിൻ്റെ ഭാഗമായി നടത്തില്ലെന്നും അവർ അറിയിച്ചു. പണിമുടക്കിന് എല്ലാ വിഭാഗം തൊഴിലാളികളും അനുഭാവം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് നേതാക്കൾ അവകാശപ്പെട്ടു. ഹർത്താലുമല്ല, ബന്ധുവല്ല, ആരും തടയാൻ പോകുന്നില്ല. ഞങ്ങൾ തടയെന്ന് പറഞ്ഞതല്ലല്ലോ, ഞങ്ങൾ ഒരാളെയും ബ്ലോക്ക് ചെയ്യാൻ പോകുന്നില്ല. ടൂറിസം മേഖലയെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കി, അവശ്യ സർവീസുകളെയും ഒഴിവാക്കിയിട്ടുണ്ട്. ശബരിമല തീർത്ഥാടകർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കില്ല, എന്നാൽ റെയിൽവേ പിക്കറ്റിംഗ് നടത്തും, അതിനാൽ തീവണ്ടി യാത്ര ഒഴിവാക്കണമെന്ന് തൊഴിലാളി സംഘടനാ നേതാക്കൾ ആവശ്യപ്പെട്ടു. BMS ഒഴികെയുള്ള എല്ലാ സംഘടനകളും 48 മണിക്കൂർ പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ് കോഴിക്കോട്. മലപ്പുറം നിലമ്പൂരിന് സമീപമുള്ള മേലേമുണ്ടേരിയിൽ മാവോയിസ്റ്റുകൾ എത്തി. ഇന്നലെ രാത്രി 7 മണിയോടെയാണ് തോക്കുകളുമായി 3 സംഘം എത്തിയത്. വർഷങ്ങളായി പോലീസ് തെരയുന്ന വിക്രം ഗൌഡ, സന്തോഷ് ഉണ്ണിമായ എന്നിവരാണ് വന്നത്. 1 മണിക്കൂർ ചെലവഴിച്ച സംഘം അരിയും പച്ചക്കറിയും ശേഖരിച്ചാണ് മടങ്ങിയത്. സർക്കാരിന്റെ കീഴടങ്ങൽ പാക്കേജുമായി സഹകരിക്കില്ല എന്ന് വ്യക്തമാക്കുന്ന ലഘുലേഖകളും വിതരണം ചെയ്തിരുന്നു. ഈ മേഖലയിൽ പോലീസും തണ്ടർബോൾട്ടും തെരച്ചിൽ തുടങ്ങി. 1 മാസത്തിനിടയിൽ നിലമ്പൂരിന് സമീപമുള്ള 7 സ്ഥലങ്ങളിൽ മാവോയിസ്റ്റുകൾ എത്തിയിരുന്നു. ഉത്തരേന്ത്യയിൽ അതിശൈത്യം. ദില്ലിയിൽ മൂടൽമഞ്ഞ് താൽക്കാലികമായി കുറഞ്ഞെങ്കിലും വരും ദിവസങ്ങളിൽ വർദ്ധിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മൂടൽമഞ്ഞ് മൂലം 10 ട്രെയിനുകൾ വൈകി ഓടുകയാണ്. കടുത്ത മഞ്ഞുവീഴ്ചയെ തുടർന്ന് ജമ്മു ശ്രീനഗർ ദേശീയപാത അടച്ചു. ശ്രീനഗർ വിമാനത്താവളത്തിൽ നിന്നുള്ള സർവീസുകൾ പൂർണ്ണമായും റദ്ദാക്കി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വൈദ്യുതി തടസ്സപ്പെട്ടു. ശ്രീനഗറിൽ -1.3°C, കാർഗിലിൽ -15.6°C താപനില. ഹിമാചൽ പ്രദേശിൽ സ്കൂൾ ബസ് കൊക്കയിലേക്ക് മറിഞ്ഞ് 6 കുട്ടികളും ബസ് ഡ്രൈവറും മരിച്ചു. 7 കുട്ടികൾക്ക് പരിക്കേറ്റു. സിർമൌർ ജില്ലയിൽ ദാവ് സ്കൂളിന്റെ ബസ്സാണ് ഇന്ന് രാവിലെ അപകടത്തിൽപ്പെട്ടത്. ഷിംലയിൽ നിന്ന് 150 കിലോമീറ്റർ ദൂരെയാണ് അപകടം.